ഭീമൻ നക്ഷത്രങ്ങളുടെ മരണം കൗതുകമുള്ള ഒരു ആകാശക്കാഴ്ചയാണെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതൊരു വൻ പൊട്ടിത്തെറിയാണ്. ഈ പൊട്ടിത്തെറി ഭൂമിയെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് നൽകുന്നുണ്ട് എന്നതാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. സൂപ്പർനോവയെക്കുറിച്ചായാലോ? ഇന്ന് സൂര്യനേക്കാൾ 10 മടങ്ങിലേറെ വലിയ നക്ഷത്രങ്ങളിൽ ആദ്യം ഹൈഡ്രജനും കത്തിത്തീരുന്നു, തുടർന്ന് ഹീലിയവും. അതും തീർന്നാലോ കാർബണും അവസാനം ഇരുമ്പും ആയി മാറും വരെ ഫ്യൂഷൻ തുടരുന്നു. പുറംപാളിയെ സംരക്ഷിച്ചു നിർത്താൻ മാത്രമുള്ള ഊർജം അകക്കാമ്പിൽ ഇല്ലാതെ വന്നാൽ അവ പൊട്ടിച്ചു തീർന്നു. അകക്കാമ്പ് പിന്നീട് ബ്ലാക്ക് ഹോളോ ന്യൂട്രോൺ നക്ഷത്രമോ ആയി മാറും. ഇത്തരം പൊട്ടിത്തെറിയുടെ ഭാഗമായി പുറംപാളി കത്തിത്തീരുന്ന കാഴ്ചയാണ് സൂപ്പർനോവ പ്രതിഭാസമായി അറിയപ്പെടുന്നത്. വർദ്ധിത പ്രകാശത്തോടെ കുറച്ചു കാലത്തേക്ക് മാത്രം ആകാശത്ത് മിന്നിത്തിളങ്ങിയ ശേഷം മങ്ങി പൊലിഞ്ഞു പോകുന്ന നോവകളുടെ, അതായത് നവതാരകളുടെ വർഗത്തിൽപ്പെട്ടതും എന്നാൽ അവയേക്കാൾ അനേക ശതം മടങ്ങ് പ്രകാശമേറിയതും വലിയതുമാണ് ഈ നക്ഷത്ര പ്രതിഭാസം. മിക്കവാറും എല്ലാ ഭീമൻ നക്ഷത്രങ്ങളും സൂപ്പർനോവ എന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സാധാരണഗതിയിൽ സൂര്യൻ്റെ 8 ഇരട്ടിയിൽ കൂടുതൽ പിണ്ഡമുള്ള നക്ഷത്രങ്ങളാണ് സൂപ്പർനോവ ഘട്ടത്തിലൂടെ കടന്നു പോവുക. ഈ കുറഞ്ഞ സമയം കൊണ്ട് പ്രസ്തുത സൂപ്പർനോവ സൂര്യൻ 100 കോടി വർഷം കൊണ്ട് പുറത്തുവിടുന്ന ഊർജത്തിന് സമാനമായ ഊർജം പുറത്തുവിടും. സൂപ്പർനോവ സ്ഫോടനത്തിന് കാരണമാകുന്ന നക്ഷത്രത്തിൻ്റെ 96% പദാർത്ഥം ഉഗ്ര സ്ഫോടനത്തിലൂടെ നഷ്ടമാകും. സൂപ്പർനോവ സ്ഫോടനം നടന്ന സ്ഥലത്തു നിന്ന് പ്രകാശം ഭൂമിയിലെത്തുന്നത് വളരെയധികം ദൂരം സഞ്ചരിച്ച ശേഷമാണ്. അതിനാൽ ഭൂമിയിൽ സൂപ്പർനോവ സ്ഫോടനം കാണപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ സ്ഫോടനം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കും. എങ്കിലും ഭൂമിയിൽ പ്രസ്തുത സ്ഫോടനം എപ്പോൾ കാണുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് സൂപ്പർനോവയ്ക്ക് പേരിടുന്നത്. പുരാതന കാലങ്ങളിൽ ഇത്തരം സൂപ്പർനോവകൾ ഏതോ ഗ്രഹത്തിൽ പുതിയ രാജാവിൻ്റെ പിറവിയോ കിരീടധാരണമോ ഒക്കെ നടക്കുന്നത് മൂലമാണ് എന്ന് കരുതിയിരുന്നു. ആകാശഗംഗയുടെ വലുപ്പമുള്ള ഒരു ഗാലക്സിയിൽ 50 വർഷത്തിലൊരിക്കൽ ശരാശരി ഒരു സൂപ്പർനോവ സ്ഫോടനം നടക്കുന്നുണ്ട്. നക്ഷത്രാന്തരീയ മാധ്യമത്തിൽ ഘനമൂലകങ്ങൾ വിതറുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ഈ സൂപ്പർനോവ സ്ഫോടനമാണ് കേട്ടോ. അതോടൊപ്പം സ്ഫോടനമുണ്ടാകുമ്പോൾ വികസിക്കുന്ന ആകാശ തരംഗങ്ങൾ പുതിയ പുതിയ നക്ഷത്രങ്ങളുടെ പിറവയ്ക്കും കാരണമാകും. ലാറ്റിൻ ഭാഷയിൽ നോവ എന്നാൽ പുതിയത് എന്നാണ് അർത്ഥം. ഖഗോളത്തിൽ പുതുതായി കാണപ്പെടുന്ന നക്ഷത്രത്തെയാണ് നാം ഇവിടെ സൂചിപ്പിക്കുന്നത്. വ്യത്യസ്തമായ ജ്യോതിശാസ്ത്ര പ്രതിഭാസം വഴി പ്രകാശം വർദ്ധിക്കുന്ന സാധാരണ നോവകളിൽ നിന്ന് വേർതിരിക്കാനാണ് ഒരു വയസ്സൻ നക്ഷത്രം അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഉഗ്ര സ്ഫോടനത്തിന് കാരണമാകുന്നതിനെ സൂപ്പർ എന്ന വിശേഷണം കൂടി ചേർത്ത് സൂചിപ്പിക്കുന്നത്. സൂപ്പർനോവകൾക്ക് സാധാരണ നോവകളേക്കാൾ പ്രകാശ തീവ്രത കൂടുതലാണ്. സെൻ്റാരിസ് നക്ഷത്രഗണത്തിൽ ചൈനീസ് ജ്യോതിശാസ്ത്രജ്ഞർ ഒരു പുതിയ നക്ഷത്രത്തെ കണ്ടെത്തിയതായി ക്രിസ്തുവർഷം 185 രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ SN 185 എന്ന സൂപ്പർനോവയാണ് മനുഷ്യൻ ആദ്യമായി നിരീക്ഷിച്ചതും ചരിത്രത്തിൽ ആദ്യമായി രേഖപ്പെടുത്തിയതുമായി കണക്കാക്കുന്നു. SN 185 8200 പ്രകാശവർഷം അകലെയാണ് കേട്ടോ. ക്രിസ്തുവർഷം 1054 ജൂലൈ 4 ഇടവൻ രാശിയിൽ ഒരു അതിഥി നക്ഷത്രത്തെ കണ്ടതായി ചൈനീസ് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ക്രിസ്തുവിന് മുമ്പ് 532 മുതൽ ക്രിസ്തുവർഷം 1064 വരെ 75 അതിഥനക്ഷത്രങ്ങളെ കുറിച്ച് പ്രസ്താവിക്കുന്ന 5 രേഖകൾ ചൈനീസ് ജ്യോതിശാസ്ത്രജ്ഞരായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലെ 1054 വന്ന അതിഥി നക്ഷത്രം ഒരു സൂപ്പർനോവ ആണെന്ന് സൈമൺ മിൻടൺ പ്രസ്താവിക്കുന്നു. ആ സൂപ്പർനോവയുടെ ബാക്കി പത്രമാണ് ഇന്നത്തെ ക്രാബ് നെബുല എന്ന് എഡിൻ ഹബിൾ തിരിച്ചറിഞ്ഞു. ടൈക്കോബ്രാഹിയുടെയും കെപ്ലറുടെയും സൂപ്പർനോവ നിരീക്ഷണങ്ങൾ ജ്യോതിശാസ്ത്ര രംഗത്ത് പുത്തൻ വിപ്ലവങ്ങൾക്ക് നന്ദി കുറിച്ചു. ചന്ദ്രഭാഗത്ത് നടക്കുന്ന തെർമോന്യൂക്ലിയർ പ്രതിപ്രവർത്തനത്തിൻ്റെ ഫലമായി പെട്ടെന്ന് സങ്കോചിക്കുന്ന നക്ഷത്രം സ്ഫോടനം ചെയ്യുന്നതാണ് സൂപ്പർനോവയായി പ്രത്യക്ഷപ്പെടുന്നത്. സ്പെക്ട്രത്തെ പറ്റിയുള്ള പഠനം അവയിലെ നിഗൂഢ രഹസ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. ഹൈഡ്രജൻ രേഖകളുടെ അഭാവം അവയിൽ ഹൈഡ്രജൻ കാര്യമായി ഇല്ല എന്ന് തെളിയിക്കുന്നു. ആദ്യം ഇരുണ്ട അവശോഷക രേഖകൾ, പിന്നെ മങ്ങിയ ദീപ്തി രേഖകൾ, അതിനുശേഷം പ്രകാശിക്കുന്ന രേഖകൾ, ഇവ ഒന്നിനു പുറകെ ഒന്നായി പ്രത്യക്ഷപ്പെടുന്നു. അവസാനഘട്ടത്തിൽ സ്പെക്ട്രം നിറയെ നെബുലകളുടേതുപോലെയുള്ള അദൃശ്യ ദീപ്തി രേഖകളായിരിക്കും. സ്ഫോടനത്തിന് ശേഷം അതിശീഘ്രം വികസിക്കുന്ന നക്ഷത്രത്തെയാണ് ഈ വ്യതിയാനങ്ങൾ സൂചിപ്പിക്കുന്നത്. സൂപ്പർനോവകളെ ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2 എന്നിങ്ങനെ തരംതിരിക്കുന്നു. 1-ാം ഗ്രൂപ്പ് പ്രകാശം കൂടുതലുള്ളവയും അതിശീഘ്രം വികസിക്കുന്നവയുമാണ്. അവിടെ സ്പെക്ട്രം ഡോപ്ലർ പ്രഭാവം മൂലം വിസാരിതവും അവ്യക്തവുമാണ്. 2-ാം ഗ്രൂപ്പ് ആദ്യത്തേതിൻ്റെ 10 ഒരംശം ശോഭയില്ലാത്തവയും സ്പഷ്ടമായ രേഖകൾ പ്രദാനം ചെയ്യുന്നവയും ആകുന്നു. സ്ഫോടനത്തിന് ശേഷം സൂപ്പർനോവ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നേയില്ല. ശരാശരി എടുത്താൽ 350 വർഷത്തിൽ 1 വീതം ഓരോ ഗാലക്സിയിലും സൂപ്പർനോവ ഉദയം ചെയ്യുന്നതായി കാണാം. നമ്മുടെ ആകാശഗംഗയിൽ തന്നെ 3 എണ്ണം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതായിട്ട് രേഖകൾ തന്നെയുണ്ട്. 1054 ചൈനക്കാർ രേഖപ്പെടുത്തിയത്,
1572 ടൈക്കോയും 1604 കെപ്ലറും രേഖപ്പെടുത്തിയവ. ഭൂമിയിൽ നിന്ന് 51.4 കിലോ പാഴ്സക് അകലത്തിലുള്ള ടറണ്ടുല നെബുലയുടെ പ്രാന്തത്തിൽ വലിയ മേഘലൻ മേഘത്തിൽ ഉണ്ടായ ഒരു സൂപ്പർനോവയുടെ പ്രകാശം 1987 ഫെബ്രുവരിയിൽ കണ്ടതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. 51.4 കിലോ പാഴ്സക് എന്നത് 168,000 പ്രകാശ വർഷത്തിന് തുല്യമായതിനാൽ ഈ കോസ്മിക് പ്രഭാവം 168,000 വർഷം മുമ്പാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു ഭീമൻ നക്ഷത്രത്തിൻ്റെ കാമ്പിൽ അണുപ്രീക്കിളി പ്രക്രിയകൾ മൂലം ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോടെ കാമ്പിൻ്റെ എരിയൽ അവസാനിക്കും. അണുസംയോജനം വഴി ഇരുമ്പിന് മുകളിലുള്ള മൂലകങ്ങൾ ഉണ്ടാകുമ്പോൾ ഊർജം പുറത്തുവിടുകയല്ല മറിച്ച് ഊർജം ആകിരണം ചെയ്യുകയാണ് സംഭവിക്കുക. അതിനാലോ നക്ഷത്രങ്ങളിൽ അണുസംയോജനം വഴി ഇരുമ്പിന് മുകളിലുള്ള മൂലകങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അതുവഴി ഊർജം പുറത്തുവിടാനും പറ്റില്ല. ഊർജം ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത പ്രക്രിയ നടക്കുമ്പോൾ നക്ഷത്രങ്ങളിൽ ഗുരുത്വാകർഷണമാണ് മേൽക്കൈ നേടുക. കാമ്പ് ഇരുമ്പായി തീർന്ന ഭീമൻ നക്ഷത്രത്തിൽ ഊർജോൽപാദനത്തിനുള്ള ഒരേ ഒരു വഴി സങ്കോചം മൂലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപമാണ്. ഈ ഉയർന്ന താപനില ഉണ്ടാക്കുന്ന ഗാമാകിരണങ്ങൾ ഇരുമ്പിൻ്റെ ന്യൂക്ലിയസുമായി കൂട്ടിയിടിക്കും. ഇതാണ് ഫോട്ടോ ഡിസിൻറ്റഗ്രേഷൻ. ഇതുമൂലം നക്ഷത്രത്തിൻ്റെ കാമ്പ് അതീവ സാന്ദ്രമാവുകയും ഋണചാർജുള്ള ഇലക്ട്രോണുകൾ ധനചാർജുള്ള പ്രോട്ടോണുകളുമായി ചേർന്ന് ന്യൂട്രൽ ചാർജുള്ള ന്യൂട്രോണുകൾ ഉണ്ടാകുകയും ന്യൂട്രിനോ കാമ്പിലെ ഊർജം പുറത്തേക്ക് തള്ളപ്പെടുകയും ചെയ്യും. കാമ്പ് തണുത്ത് സങ്കോചം വേഗത്തിലായി കൂടുതൽ ന്യൂട്രോണുകൾ ഉണ്ടാവും. അങ്ങനെ കാമ്പിലെ ന്യൂട്രോണുകളുടെ എണ്ണം കൂടി വരും. ഈ പ്രക്രിയകൾ മൂലം ഒരു ഘട്ടത്തിൽ കാമ്പിലെ ന്യൂട്രോണിൻ്റെ സാന്ദ്രത അണുകേന്ദ്രത്തിലെ സാന്ദ്രതയോട് തുല്യമാവുകയും കാമ്പ് ഉറച്ച് ദൃഢമാവുകയും ചെയ്യുന്നു. പെട്ടെന്നുള്ള പ്രക്രിയ മൂലം കാമ്പിൻ്റെ പുറത്തേക്കുള്ള പാളികളിലേക്ക് അതിശക്തമായ മർദ്ദതരംഗങ്ങൾ പായും. ഈ ഘട്ടത്തിൽ കാമ്പിൻ്റെ ചുറ്റുമുള്ള പാളികളിലെ പദാർത്ഥം കാമ്പിലേക്ക് അടുക്കും. ഈ പദാർത്ഥം പുറത്തേക്ക് വരുന്ന അതിശക്തമായ മർദ്ദതരംഗവുമായി കൂട്ടിയിടിക്കും. തൽഫലമായി ഒരു നിമിഷാർത്ഥത്തിനുള്ളിൽ കാമ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന പദാർത്ഥം ഈ അതിശക്തമായ മർദ്ദതരംഗം മൂലവും കാമ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ന്യൂട്രോണുകളുടെ അതിശക്തമായ ഊർജപ്രവാഹം മൂലവും നേരെ എതിർദിശയിൽ പുറത്തേക്ക് അതിവേഗം പായുന്നു. പുറത്തേക്ക് പായുന്ന ഈ തരംഗം സാന്ദ്രത കുറഞ്ഞ പുറമ്പാളികളുമായി സന്ധിക്കുന്നത് മൂലം അതിൻ്റെ വേഗത പിന്നെയും കൂടും. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഈ മർദ്ദതരംഗം നക്ഷത്രത്തിൻ്റെ ഉപരിതലത്തിലെത്തുകയും അതിൻ്റെ പുറമ്പാളികളെ അത്യുഗ്രമായ സ്ഫോടനത്തിൽ പുറത്തേക്ക് ഭിന്നിപ്പിച്ച് കളയുകയും ചെയ്യും. ഒരു നക്ഷത്രത്തിൽ നടക്കുന്ന ഇത്തരം അത്യുഗ്ര സ്ഫോടനമാണ് സൂപ്പർനോവ. സൂപ്പർനോവ സ്ഫോടനം മൂലം ഉണ്ടാകുന്ന അതിഭീമമായ ഊർജം ന്യൂക്ലിയർ പ്രക്രിയയുടെ ഒരു ശ്രേണിക്ക് തന്നെ തിരികൊളുത്തും. ഊർജം ആകിരണം ചെയ്യുന്നതിനാൽ നക്ഷത്രക്കാമ്പിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഇരുമ്പിന് മുകളിലുള്ള മൂലകങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ട ഊർജം സൂപ്പർനോവ സ്ഫോടനത്തിൽ നിന്ന് ലഭ്യമാകും. അതീവ ഊർജപൂരിതമായ സൂപ്പർനോവയുടെ മർദ്ദതരംഗങ്ങൾ മാത്രമാണ് ഉയർന്ന മൂലകങ്ങളായ നാഗം, ചെമ്പ്, വെളുത്തിയം, സ്വർണം, രസം, കർത്തിയം എന്നിവ സൃഷ്ടിക്കുന്നതിനുള്ള ഏകമാർഗം. ഈ മൂലകങ്ങളെല്ലാം ഇന്ന് ഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ സൂര്യൻ കേന്ദ്രമായ സൗരയൂഥത്തിൻ്റെ സൃഷ്ടിക്ക് ഒരു സൂപ്പർനോവ സ്ഫോടനത്തിൻ്റെ ആഘാത തരംഗങ്ങൾ കാരണമായിരിക്കാമെന്ന് അനുമാനിക്കപ്പെടുന്നു. ഭൂമിയും നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം വരെയും മുമ്പ് ജീവിച്ച സൂപ്പർനോവ ആയി മൃതിയടഞ്ഞ ഒരു നക്ഷത്രത്തിൻ്റെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് സാരം. ഇനി സൂപ്പർനോവയ്ക്ക് പേരിടുന്നത് എങ്ങനെയാണ് നോക്കാം. പഴയകാലത്ത് കണ്ടെത്തിയ സൂപ്പർനോവകൾ അവ കണ്ടെത്തിയ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അറിയപ്പെടുന്നത്. SN 155, SN 1006, SN 1054, SN 1572, SN 1604 തുടങ്ങിയവ. പിന്നീട് സൂപ്പർനോവയെ കണ്ടെത്തിയാൽ ആ കണ്ടെത്തലിനെ കുറിച്ചുള്ള വിവരം അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയന് കീഴിലുള്ള സെൻട്രൽ ബ്യൂറോ ഫോർ അസ്ട്രോണമിക്കൽ ടെലിഗ്രാംസിന് സമർപ്പിക്കും. അവർ പ്രസ്തുത വിവരങ്ങൾ പരിശോധിച്ച ശേഷം സൂപ്പർനോവയ്ക്ക് പേരിടുന്നു. എന്നിട്ട് അതിൻ്റെ അറിയിപ്പ് പുറത്തുവിടും. സൂപ്പർനോവയ്ക്ക് പേരിടുന്നത് പ്രസ്തുത സൂപ്പർനോവയെ ഭൂമിയിൽ നമ്മൾ ഏത് വർഷം ആദ്യമായി കണ്ടു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്, അല്ലാതെ സ്ഫോടനം എപ്പോൾ നടന്നു എന്നതിനെ ആധാരമാക്കിയല്ല. പേരിന് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. പേരിൻ്റെ മുന്നിൽ എസ് എൻ എന്നത് അറിയാലോ, സൂപ്പർനോവ, ഇതാണ് ഒന്നാം ഭാഗം. പിന്നെ സൂപ്പർനോവ കണ്ടെത്തിയ വർഷം, അത് രണ്ടാം ഭാഗം. ഉദാഹരണത്തിന് 1987 കണ്ടെത്തിയ സൂപ്പർനോവയ്ക്ക് SN 1987, 2006 SN 2006 എന്നിങ്ങനെ. പിന്നീട് പേരിൻ്റെ ഒരു മൂന്നാം ഭാഗം വരികയാണ്. നമ്മുടെ നിരീക്ഷണ സംവിധാനങ്ങൾ മെച്ചപ്പെടുന്ന മൂലം ഓരോ വർഷവും കണ്ട സൂപ്പർനോവകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. ഒരു വർഷം ആദ്യമായി കാണുന്ന സൂപ്പർനോവയുടെ പേരിനൊപ്പം പിന്നെ അപ്പം എന്ത് ചെയ്യാൻ പറ്റി, എ എന്ന് ചേർത്തു, അതങ്ങ് പരിഹരിച്ചു. അപ്പോൾ 2006 ആദ്യം കണ്ടെത്തിയ സൂപ്പർനോവയെ SN 2006 A എന്ന് വിളിച്ചു. രണ്ടാമത് കണ്ടെത്തുകയാണെങ്കിലോ SN 2006 B, മൂന്നാമത്തത് SN 2006 C എന്നിങ്ങനെ. പഴയ കാലത്ത് കണ്ടെത്തിയ സൂപ്പർനോവകൾ അവ കണ്ടെത്തിയ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. പക്ഷെ അപ്പോൾ ഒരു പ്രശ്നം ഉദിക്കുന്നുണ്ട്. എന്താ അത്? ഒരു വർഷം 26 സൂപ്പർനോവയെ കണ്ടെത്തിയാൽ പിന്നെന്ത് ചെയ്യും? അപ്പോൾ
എസ് എൻ 2006 സെറ്റ് എന്ന് പേരിട്ട് കഴിഞ്ഞാൽ പിന്നീട് പേരിടാനുള്ള അക്ഷരങ്ങൾ ഉണ്ടാവില്ലല്ലോ. ജോസഫ്മാർ സൂപ്പർനോവകളുടെ പേരിടാൻ പുതിയ വഴി കണ്ടെത്തിയപ്പോൾ എസ് എൻ 2006 സെറ്റിന് ശേഷം കണ്ടെത്തിയ സൂപ്പർനോവയ്ക്ക് എസ് എൻ 2006 AA എന്ന് പേര് വിളിച്ചു. 28-ാമത്തേന് എസ് എൻ 2006 AB. അങ്ങനെ AA AB AC AZ വരെ തുടർന്നു. പിന്നീട് BA BB BC BZ വരെ. ഇങ്ങനെ 185 സൂപ്പർനോവയെ കണ്ടെത്തിയാൽ പിന്നെ ജി ശ്രേണി ആരംഭിക്കും. എസ് എൻ 2006 GA, എസ് എൻ 2006 GB തുടങ്ങിയിട്ട്. 1885 മുതലാണ് ഈ രീതിയിൽ കണ്ടെത്തിയ വർഷവും അക്ഷരങ്ങളും ചേർത്ത് പേരിടാൻ തുടങ്ങിയത്. അതിനുശേഷം വർഷത്തിൽ ഒരു സൂപ്പർനോവയെ മാത്രമേ കണ്ടെത്തിയുള്ളൂവെങ്കിലും സൂപ്പർനോവയുടെ പേരിൽ വർഷത്തിനൊപ്പം അക്ഷരവും ചേർത്തു. ഉദാഹരണം എസ് എൻ 1885 AA, 1907 AA തുടങ്ങി. ഒറ്റ സൂപ്പർനോവയെ മാത്രം കണ്ടെത്തിയ സംഭവം അവസാനമായി നടന്നത് 1947. അതിനാൽ ആ സൂപ്പർനോവയ്ക്ക് എസ് എൻ 1947 AA എന്നാണ് പേര്. ചിലപ്പോൾ ആദ്യം സൂപ്പർനോവയായി പേരിട്ട ചില ഖഗോള വസ്തുക്കളെ പിന്നീട് വേറെന്തെങ്കിലുമൊക്കെയാണെന്ന് തിരിച്ചറിയും. അങ്ങനെയുള്ള അവസരത്തിൽ എന്താ ചെയ്യുക? ആ വസ്തുക്കളെ സൂപ്പർനോവയുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പക്ഷേ നിലവിലുള്ള പട്ടിക ക്രമീകരിക്കുന്നില്ല, പേരൊന്നും മാറ്റാൻ പോകുന്നില്ല. അത് നിലവിലുള്ള സംഖ്യയിൽ തന്നെ അങ്ങനെ മുന്നോട്ട് അങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും. ഈ സൂപ്പർനോവ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? തീർച്ചയായും. ഓക്സിജന് മുകളിൽ ഭാരമുള്ള മൂലകങ്ങളുടെ പ്രധാന സ്രോതസ് സൂപ്പർനോവകളാണ്. അയൺ 56 താഴെ ഭാരം കുറഞ്ഞ മൂലകങ്ങൾ അണുസംയോജനം വഴിയും ഇരുമ്പിന് മുകളിൽ ഭാരമുള്ള മൂലകങ്ങൾ ന്യൂക്ലിയസ് സിന്തസിസ് വഴിയും ആണ് സൃഷ്ടിക്കപ്പെടുന്നത്. സൂപ്പർനോവകളിൽ നടക്കാൻ സാധ്യതയുള്ള റാപ്പിഡ് ന്യൂട്രോൺ ക്യാപ്ചർ പ്രോസസ്സ് എന്ന R പ്രോസസ്സ് ഇരുമ്പിന് ശേഷം വരുന്ന യുറേനിയം, പ്ലൂട്ടോണിയം തുടങ്ങിയ മൂലകങ്ങളിലെ പകുതി എണ്ണത്തിനെ സൃഷ്ടിക്കുന്നു. ഇരുമ്പിന് മുകളിലുള്ള മൂലകങ്ങളെ സൃഷ്ടിക്കാൻ പ്രാപ്തമായ മറ്റൊരു പ്രക്രിയയാണ് സ്ലോ ന്യൂട്രോൺ ക്യാപ്ചർ പ്രോസസ്സ് അഥവാ S പ്രക്രിയ. എന്നാൽ പ്രായം കൂടിയ ചുവന്ന ഭീമൻ നക്ഷത്രങ്ങളിൽ ഈ പ്രക്രിയയുടെ വേഗത കുറവായതിനാൽ ബിസ്മത്തിന് മുകളിലുള്ള ഭാരം കൂടിയ മൂലകങ്ങളെ സൃഷ്ടിക്കാൻ ഇവയ്ക്ക് കഴിയില്ല. ഈ സൂപ്പർനോവയ്ക്ക് പിന്നീട് എന്ത് സംഭവിക്കും? ഗാഠമായ ഒരു വസ്തുവും ആകാശ തരംഗങ്ങളാൽ വികസിക്കുന്ന ദ്രവ്യത്തിൻ്റെ പാളികളുമാണ് സൂപ്പർനോവയ്ക്ക് ശേഷം ഉണ്ടാവുക. വികസിക്കുന്ന ഈ ദ്രവ്യത്തിൻ്റെ മേഘപാളികൾ ചുറ്റിലുമുള്ള വസ്തുക്കളെ ദൂരേക്ക് കൊണ്ടുപോകും. ഈ പ്രവർത്തനം ഏകദേശം 200 വരെയൊക്കെ തുടരും. ഈ ദ്രവ്യമേഘങ്ങളുടെ പാളികൾ പിന്നെയും വികസിക്കുകയും പിന്നെ സാവധാനം തണുത്ത് വരികയും ചുറ്റുമുള്ള പദാർത്ഥങ്ങളെ കൂടിച്ചേരുകയും ചുക്കു ചെയ്യും. ഈ പ്രക്രിയ 10,000 വരെയൊക്കെ നീണ്ടു നിൽക്കും കേട്ടോ. സാമാന്യ ജ്യോതിശാസ്ത്രമനുസരിച്ച് ഹൈഡ്രജൻ, ഹീലിയം എന്നിവയും കുറച്ചളവിലും ലിഥിയവുമാണ് മഹാവിസ്ഫാടനത്തോടെ ഉണ്ടായ മൂലകങ്ങൾ. ബാക്കിയുള്ള മൂലകങ്ങൾ നക്ഷത്രങ്ങളിലും സൂപ്പർനോവ പോലുള്ള വഴിയുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. സൂപ്പർനോവകൾ ചുറ്റുമുള്ള നക്ഷത്രേതര ഭാഗങ്ങൾ ലോഹമൂലകങ്ങളെ തന്നെ സമ്പുഷ്ടമാണ്. ഇങ്ങനെ പുറത്തുവിടുന്ന മൂലകങ്ങൾ ചുറ്റിലുമുള്ള നക്ഷത്ര രൂപവൽക്കരണ മേഖലകളായ തന്മാത്ര മേഖലകളുടെ ഭാഗമാകും. ബഹിരാകാശത്തിൽ ഖരമൂലകങ്ങളുടെ വിതരണത്തിൽ മുഖ്യമായി പങ്കുവഹിക്കുന്നവയാണ് സൂപ്പർനോവകൾ. ഒരു നക്ഷത്രത്തിൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നവയാണ് നക്ഷത്ര രൂപവൽക്കരണത്തോടെ ആ നക്ഷത്രത്തിൻ്റെ ഭാഗമാകുന്ന മൂലക മിശ്രിതങ്ങൾ. അതുപോലെ അതിനെ ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങൾ ഉണ്ടായിത്തീരുന്നതിലൊക്കെ ഇതിന് സ്വാധീനമുണ്ട്. 450 കോടി വർഷം മുമ്പ് നടന്ന സൂപ്പർനോവ സ്ഫോടനം സൗരയൂഥത്തിൻ്റെ ഘടകപദാർത്ഥങ്ങളെ നിർണ്ണയിക്കുന്നതിനും സൗരയൂഥത്തിൻ്റെ രൂപവൽക്കരണത്തിലും പങ്കുവഹിച്ചിരുന്നു എന്നാണ് കുറഞ്ഞ ദൈർഘ്യമുള്ള റേഡിയോ ആക്റ്റീവ് ഐസോട്ടോപ്പുകളുടെ ഫലമായി ഉണ്ടാകുന്ന പദാർത്ഥങ്ങളുടെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സൂപ്പർനോവ ഫലമായുണ്ടായ ഘനമൂലകങ്ങൾ ഭൂമിയിലെ ജീവന് കാരണമായ രാസപദാർത്ഥങ്ങൾക്ക് കാരണമായിരിക്കണം. ഇനി നമുക്ക് സൂപ്പർനോവ ആകാൻ സാധ്യതയുള്ള ചില നക്ഷത്രങ്ങൾ ഇത് പരിചയപ്പെടാം. കരീന കൂട്ടത്തിലെ ഈറ്റാകരീന, ശബരൻ കൂട്ടത്തിലെ തിരുവാതിര, കന്നിരാശിയിലെ ചിത്തിര, വൃശ്ചിക രാശിയിലെ തൃക്കട്ട, ഇവ ചുരുങ്ങിയ കാലം കൊണ്ട് സൂപ്പർനോവ ആകാൻ സാധ്യതയുള്ളവയാണ്. ഭാദ്രപാദം കൂട്ടത്തിലെ 1K പെഗാസിയാണ് സൂപ്പർനോവ ആകാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളിൽ നമുക്ക് ഏറ്റവും അടുത്തുള്ളത്. സൂര്യനിൽ നിന്ന് വെറും 150 പ്രകാശവർഷം മാത്രമാണ് അകലം. സൂര്യൻ്റെ 1.15 ഇരട്ടി പിണ്ഡമുള്ള ഒരു വെള്ളക്കുള്ളനും 35 ദശലക്ഷം കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു സാധാരണ നക്ഷത്രവുമാണ് ഈ ഇരട്ട നക്ഷത്രത്തിനുള്ളത്. മനുഷ്യർ ഇതുവരെ കണ്ടെത്താൻ പറ്റിയ ഏറ്റവും തീവ്രമായ സ്ഫോടനം ഉണ്ടാക്കിയ സൂപ്പർനോവയാണ് SN 2006 GY. 2006 സെപ്റ്റംബർ 18 R കുംബി P മോണ്ടോൾ എന്നീ രണ്ട് ജ്യോതിശാസ്ത്രജ്ഞനാണ് ഈ സൂപ്പർനോവയെ കണ്ടെത്തിയത്. ഈ സൂപ്പർനോവയാണ് SN 2006 GY എന്ന് വിളിക്കുക. സ്ഫോടനത്തിന് കാരണമായ നക്ഷത്രത്തിൻ്റെ താരാപഥം നമ്മിൽ നിന്ന് 23.8 കോടി പ്രകാശവർഷ അകലെയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ 23.8 കോടി വർഷം പുറകിലേക്കാണ് നോക്കുന്നത് എന്നർത്ഥം. SN എന്നത് സൂപ്പർനോവ എന്നതിൻ്റെ ചുരുക്കമാണ് നേരത്തെ പറഞ്ഞല്ലോ.
2006 വർഷവും ജീവ എന്നത് 2006 ൽ കണ്ടെത്തിയ സൂപ്പർനോവകളിലെ എണ്ണം ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ആസ്പദമാക്കിയത് എസ് 2006 ജീവ എന്നാൽ 2006 ൽ കണ്ടെത്തിയ 207 ആമത്തെ സൂപ്പർനോവയാണ് എന്നർത്ഥം സൂപ്പർനോവയിൽ നിന്ന് വരുന്ന ഗാമാ കിരണങ്ങൾ അന്തരീക്ഷത്തിലെ തന്മാത്ര രൂപത്തിലുള്ള നൈട്രജനെ നൈട്രജൻ ഓക്സൈഡാക്കി മാറ്റും ഇത് ഓസോൺ പാളിയെ നശിപ്പിക്കുകയും മാരകമായ സൗര കോസ്മിക് കിരണങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലെത്താൻ കാരണമായി തീരുകയും ചെയ്യും ഇത്തരത്തിലൊന്നാണ് ഓർഡോവിഷ്യൻ നാശത്തിന് കാരണമായി തീർന്നതെന്ന് അനുമാനിക്കുന്നു ആ നാശത്തിൽ സമുദ്രജീവികളിൽ 60% നശിച്ചുപോയതായി കണക്കാക്കുന്നു ഭൂമിയിലെ പാറകളിലെ സമാന്തര പാളികളായ അവസ്ഥയിൽ ലോഹ ഐസോട്ടോപ്പുകളുടെ രൂപത്തിൽ മുമ്പ് കടന്ന സൂപ്പർനോവകളുടെ മുദ്രകൾ ഭൂമിയിൽ കാണപ്പെടുമെന്നാണ് കരുതുന്നത് കൂടാതെ ശാന്തസമുദ്രത്തിൻ്റെ ആഴത്തിലുള്ള പാറകളിൽ അയൺ 60-ൻ്റെ സാന്നിധ്യമുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട് സൂപ്പർനോവ നിരീക്ഷണവും പഠനവും നമ്മെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നൽകും എന്നർത്ഥം നന്ദി.